അല്ല അതിലൊന്നും ഞാൻ വീഴില്ല എന്ന് വെച്ചാ ഈ ചോദ്യത്തില് ഈ ചോദ്യത്തില് അദ്ദേഹം പറഞ്ഞതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞ ചോദ്യത്തില്. ഇത് ഞാൻ പറഞ്ഞല്ലോ ടീം യു ഡി എഫ് ആണ്, ടീം യു ഡി എഫ്. ഞാനീ പൊസിഷനിലിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടി കൂട്ടി വയ്പ്പിക്കാനുള്ള ചുമതല വന്നു എന്നില്ല. ഞാൻ പറയല്ലേ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അതിൻ്റെ അകത്ത് റോളുണ്ട്. ഞാനതെല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ ഞാനത് അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്, ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് കംപ്ലീറ്റ് എല്ലാവർക്കും. ടീം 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 യു ഡി എഫ് ആണ്, ടീം യു ഡി എഫ് ആണ്. അതാണ് അത്. യു ഡി എഫ് നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ, ആലയ തട്ടിലുള്ള പ്രവർത്തകർ എന്തൊരു വാശിയോടുകൂടിയാണ് അവർ പ്രവർത്തിച്ചത്, എന്ത് വീറോടുകൂടിയാണ് അവർ പ്രവർത്തിച്ചത്. നാല് പ്രാവശ്യം വീടൊക്കെ കയറി ഇറങ്ങി എല്ലാവരോടും വോട്ട് ചോദിച്ച് ഒരു കാര്യത്തിലും പുറകെ പോവാതെ ഞങ്ങൾ തെളിയിച്ച ഇതാണ്. ഏത് കേഡർ പാർട്ടിയെയും വെല്ലാം കഴിയുന്ന സംഘടനാ സംവിധാനവും സംഘബോധവും ഐക്യവും കേരളത്തിലെ യു ഡി എഫിന് ഇപ്പോൾ ഉണ്ട്. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്, ഞങ്ങളുടെ ആത്മവിശ്വാസമാണ്. ആ ഏത് കേഡർ പാർട്ടിയെയും വെല്ലാൻ കഴിയുന്ന സംഘടനാ സംവിധാനം ഞങ്ങൾക്ക് അതിന് കഴിയും. വി ക്യാൻ. അല്ല അതൊക്കെ വളരെ ഘടകമാണ്. ഇത് നമ്മൾ ആളുകളുടെ മനസ്സ് കാണാതെ പോകരുത്. കേരളത്തിലെ ആളുകൾ അങ്ങനെ വളരെ പ്രബുദ്ധരായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി ക്യാമ്പയിൻ നടത്തി കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനൊന്നും ആർക്കും പറ്റില്ല. ഇവരെ ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ തിരിച്ചടി കിട്ടും എന്ന് പറഞ്ഞല്ലോ, ഇതൊക്കെ തിരിച്ചടി കിട്ടും. ഞാൻ ഈ സി പി എമ്മിന് എന്ത് പറ്റി, എന്ത് പറ്റി, എങ്ങനെയാണ് അവരെ ഇലക്ഷൻ നേരിടുന്നത്? ഇതിനേക്കാൾ ബെറ്റർ ആയിരുന്നല്ലോ തൃക്കാക്കരയിൽ, ഇതിനേക്കാൾ ബെറ്റർ ആയിരുന്നു. ഡീ ജനറേഷനാണ് ആ പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഡീ ജനറേഷൻ. അത് ഞാനല്ല പറയാം, തകർച്ചയുടെ ആരംഭമാണ്. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എതിരാളിയുടെ പ്രവർത്തനങ്ങൾ കൂടി വീക്ഷിക്കുന്ന ആളാണ്. ഞങ്ങൾ ചർച്ചയും ചെയ്യും എതിരാളികൾ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്ന്. ഞങ്ങളെ വിസ്മയിപ്പിച്ചു ആ പാർട്ടി. അതുകൊണ്ടാണ് ഞാൻ അടിവരയിട്ട് ഒന്നുകൂടി പറയുന്നു, പുതുപ്പള്ളിയിലെ തിരഞ്ഞെടുപ്പ് ബലം കൂടി പുറത്തു വന്നപ്പോൾ അവിടെ നടത്തിയവരുടെ പ്രവർത്തനം കൂടി വിലയിരുത്തുമ്പോൾ കേരളത്തിലെ സി പി എം അതിൻ്റെ തകർച്ചയുടെ തുടക്കമാണ് അവിടെ കുറിച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ എഴുതി വെച്ചോ, ഞാൻ പറഞ്ഞ കാര്യം എഴുതി വെച്ചു, എഴുതി വെച്ചു ഡയറിയിൽ എഴുതി വെച്ചു. കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ തന്നെ ചോദിക്കാം നിങ്ങളോട്, അന്ന് പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നേരത്തെ ഞാൻ അത് പറയാ. ത്രിപുരയിലെ ഇത് ജൂലൈ 18-ാം തീയതിയാണ് ഉമ്മൻചാണ്ടി മരിച്ചത്. ജൂലൈ 19-ാം തീയതി ത്രിപുരയിലെ സി പി എം എം എൽ എ മരിച്ചു. രണ്ടിടത്തും ബൈഎലക്ഷൻ വന്നു. ഇവിടെ ബൈഎലക്ഷൻ വന്നപ്പോൾ ഞങ്ങൾ ബി ജെ പിയെ സ്വാധീനിച്ചിട്ടാണ് ബൈഎലക്ഷൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ത്രിപുരയിലെ ബൈഎലക്ഷൻ വന്ന ഇവിടെ ഞങ്ങൾ മകനെ നിർത്തി കഴിഞ്ഞപ്പോൾ മക്കൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞു. അവിടെ സി പി എം മകനെയാണ് നിർത്തിയത്. ത്രിപുരയിലെ എം എൽ എയുടെ മരിച്ചു പോയ മകനെയാണ് നിർത്തിയത്. അതിന് കുഴപ്പമില്ല, ഇവിടെ നിർത്തിയാലാണ് കുഴപ്പം. ഇയാളിവിടെ 37,000 ചില ഉടനെ ജയിച്ചു അല്ലേ. അപ്പോൾ അത് സഹതാപ തരംഗം. അവിടെ കെട്ടിവെച്ച കാശ് പോയി. ആ 3,000 ആകെ കിട്ടിയത്. ഇതൊക്കെ എല്ലാത്തിനും മറുപടി അതിൽ തന്നെ ഉണ്ട്. ഇവരിതൊന്നും അറിയാതെയാണ്, രാവിലെ ത്രിപുരയിലെ കാര്യം അറിയാതെയാണ് വന്ന് പത്രസമ്മേളനം പാർട്ടി സെക്രട്ടറി നടത്തിയത്. വൈകുന്നേരം എപ്പോഴാണ് ത്രിപുരയിൽ 3,000 കിട്ടിയുള്ളത് എന്ന് മനസ്സിലാകണം. അവിടെ തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് ആകാം, കുഴപ്പമില്ല. അവിടെ മകനെ മത്സരിപ്പിക്കാം, കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ഇവിടെ 37,000 ചില ഉടനെ ജയിച്ചതാണ് പ്രശ്നം. കെട്ടിവെച്ച കാശേ, സിറ്റിംഗ് എം എൽ എയുടെ മകൻ മത്സരിച്ചിട്ട് പാർട്ടിയിൽ മത്സരിച്ചിട്ട് 3,000 താഴ്ച്ചു. എനിക്ക് എന്നെ സങ്കടമായി. അയ്യോ, പാർട്ടി ചർച്ച ചെയ്തെടുക്കേണ്ട തീരുമാനമാണ്. അദ്ദേഹം പാർട്ടിയുടെ ഫ്രെയിമിൽ നിൽക്കുന്ന ആളാണ്. എന്തെങ്കിലും ഒക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നു.